നമസ്കാരം, ആയുർവേദയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പരിചയപ്പെടാനുള്ളത് നമ്മൾ ഒരുപാട് പേർക്ക് ഉപകാരപ്രദമായിട്ടുള്ള വളരെ നല്ല ഒരു സബ്ജക്റ്റ് തന്നെയാണ്. ഇത് പ്രത്യേകിച്ചും ഈ ഒരു കോവിഡിൻ്റെ ഈ ഒരു രണ്ടാമത്തെ തരംഗം സൃഷ്ടിക്കുന്ന ഈ ഒരു സമയത്ത് പലവിധ ആശങ്കകൾ നമുക്കുണ്ടാവാറുണ്ട് ആരോഗ്യപരമായിട്ടുള്ള. അപ്പം പ്രധാനമായിട്ടും കഫത്തിൻ്റെ ചില അടിഞ്ഞുകൂടിയിട്ടുണ്ടാവുന്ന ചില ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ നീരിറക്കം പോലുള്ള പ്രശ്നങ്ങൾ, ആസ്മ, അലർജിക് റൈനൈറ്റിസ് പോലുള്ള ഇടയ്ക്കിടയ്ക്ക് വരുന്ന ജലദോഷം, അങ്ങനെ പലവിധ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. തുമ്മൽ, ഇതൊക്കെ തന്നെ നമുക്ക് പലപ്പോഴും ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ വളരെ നല്ല ഒരു ഒറ്റമൂലി എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുന്ന, കുഞ്ഞുങ്ങൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ തന്നെ ഉപയോഗിക്കാൻ സാധിക്കുന്നതും, എന്നാൽ ഇതിൽ ചെറിയൊരു പ്രൊപ്പോർഷനിലൊക്കെ വ്യത്യാസം വരുത്തിയിട്ട് കുഞ്ഞുങ്ങൾക്കും നമുക്ക് കൊടുക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു പാനീയം എന്താണ് എന്നുള്ളതാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ചും ഈ ഒരു കഫം കൂടുതലായിട്ട് ഒരു സ്ഥലത്ത് കെട്ടി നിന്നിട്ടുണ്ടാവുന്ന, അല്ലെങ്കിൽ നീരിറക്കം വരുമ്പോഴൊക്കെ ഉണ്ടാവുന്നത്, തുമ്മിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, നമുക്ക് ഈ ഒരു റെസ്പിറേറ്ററി ട്രാക്റ്റിന്, അതായത് ശ്വാസകോശ സംബന്ധമായിട്ട് വരുന്ന ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അത് പലപ്പോഴും തന്നെ നമുക്ക് വളരെയധികം ഭീതി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്കായാലും തന്നെ ഇങ്ങനെയുള്ള കഫം കെട്ടി നിന്ന് കഴിഞ്ഞാൽ പിന്നെ അത് മുഴുവനായിട്ട് അവിടെ നിന്ന് പോകുന്നത് വരെ അവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാറുണ്ട്. അത് മുതിർന്നവർക്കായാലും അതേപോലെ തന്നെയാണ്. പ്രത്യേകിച്ചും ഈ ഒരു ചൂടുള്ള കാലാവസ്ഥയിലൊക്കെ തന്നെ നമ്മൾ ഒന്നുകിൽ ഫാൻ ഇട്ടിട്ടോ അല്ലെങ്കിൽ AC ഒക്കെ തന്നെ ഉപയോഗിക്കുന്ന കാരണം കഫം കെട്ടി നിന്ന് ആ ഒരു വോയിസിന് ചെറിയൊരു വ്യത്യാസം വരിക, ഇതൊക്കെ തന്നെ വളരെ സുപരിചിതമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിനൊക്കെ തന്നെ വളരെ നല്ലൊരു റെമഡി കൂടിയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. ഇതിൽ പ്രത്യേകിച്ച് പുറത്ത് ഇപ്പം എല്ലാവർക്കും എല്ലാ മരുന്നുകളൊന്നും വാങ്ങിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പാനീയമാണ് ഇന്ന് പരിചയപ്പെടുന്നത്. ഇത് ഞാൻ ഈ പറഞ്ഞതുപോലെയുള്ള നമ്മുടെ ശരീരത്തിൽ സമദോഷം വരുത്തുക, അതായത് വാതപിത്ത കഫത്തിൻ്റെ അസന്തുലിതാവസ്ഥ പലപ്പോഴും നമ്മുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. അപ്പം അത്തരം പ്രശ്നങ്ങൾക്ക് ഒക്കെ തന്നെ നമുക്ക് ആ ഒരു സന്തുലിതാവസ്ഥയിൽ ദോഷങ്ങളെ കൊണ്ടുപോകാൻ സാധിക്കുന്ന നല്ലൊരു ഹെൽത്ത് ഡ്രിങ്ക് കൂടിയാണിത്. അപ്പം ഇതെങ്ങനെയാണ് നമുക്ക് കഴിക്കേണ്ടത് എന്ന് പറയുമ്പം ഓരോരുത്തർക്കും, അതായത് അപ്പം ചില ആളുകൾക്കൊക്കെ തന്നെ വളരെയധികം ദഹനം കൂടുതലുള്ള ആളുകളായിരിക്കും, അതായത് ശരീരത്തിൽ പിത്തദോഷത്തിന് കൂടുതലുള്ളവരായിരിക്കും. അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ നമ്മളിത് ചെറിയ രീതിയിൽ ലഘുവായിട്ടുള്ള ഭക്ഷണം കഴിച്ചിട്ട് തന്നെയാണ് ഒരുവിധം കഴിക്കുന്നത് നല്ലത്. അപ്പം കുഞ്ഞുങ്ങൾക്കാണെങ്കിലും തന്നെ ഞാൻ ചെറിയൊരു പ്രൊപ്പോർഷനിൽ ചെറിയൊരു വ്യത്യാസം വരുത്തിയിട്ടുണ്ട്, അത് വഴിയെ പറയാം. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പാനീയം നമുക്ക് തയ്യാറാക്കുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. കഫ് സിറപ്പ് അഥവാ അല്ലെങ്കിൽ ഒരു ഹെൽത്ത് ഡ്രിങ്ക് നമുക്ക് തയ്യാറാക്കാൻ ഞാനിവിടെ ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ആടലോടകമാണ്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ നട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് ആടലോടകം. ഇതുപോലെ നമുക്ക് ചെയ്താൽ മതി. ഒരു ഗ്രോ ബാഗിലൊക്കെ ഇത് പിടിപ്പിക്കാൻ സാധിക്കും. ഇതിന് മലബാർ നട്ട് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. ആഡത്തോഡ വെസൈക്ക എന്നാണ് സയൻറ്റിഫിക് നെയിം. വളരെയധികം പൊട്ടൻ്റ് ആയിട്ടുള്ളൊരു anti-asthmatic, അതുപോലെ ബ്രോങ്കോഡൈലേറ്റർ ആയിട്ട്, അല്ലെങ്കിൽ ഒരു എക്സ്പെക്ടറൻ്റ് ആയിട്ട് ഒക്കെ നമ്മളിത് ഉപയോഗിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ശ്വാസകോശത്തിന് ആ ഒരു തിങ്ങൽ കുറയ്ക്കാൻ, കഫത്തെ കളയാൻ, അല്ലെങ്കിൽ എക്സ്പെക്ടറൻ്റായിട്ട് ഉള്ളിലുള്ള കഫത്തിനെ പുറത്തേക്ക് കളയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആസ്മയുടെ ബുദ്ധിമുട്ടുള്ള പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ അവർക്കൊക്കെ വളരെ നല്ലതാണ്. പലപ്പോഴും നമ്മുടെ വീട്ടുമുറ്റത്തുണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും ഇതിനെ ഗൗനിക്കാതെ പോകാറുണ്ട്. വളരെയധികം ഗുണങ്ങളുള്ളതാണ്. ഇതിപ്പം ചുമ പോലുള്ള പ്രശ്നങ്ങൾക്കുള്ള ഗുണങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ ഹെമറോയിഡ് അല്ലെങ്കിൽ പൈൽസിൻ്റെ ബ്ലീഡിങ് കുറയ്ക്കാൻ, അല്ലെങ്കിൽ നല്ലൊരു ലാക്സേറ്റീവായിട്ട് വയറ് ടൈറ്റ് ആയിട്ടുള്ളവർക്ക് അതിനൊക്കെ തന്നെ നല്ലതാണ്. നെക്സ്റ്റ് പറഞ്ഞിട്ടുള്ളത് തുളസിയാണ്. ഓസിമം സാങ്ക്ടം അഥവാ ക്യൂൻ ഓഫ് ഹെർബ്സ് എന്നറിയപ്പെടുന്ന നമ്മുടെ തുളസിയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഈ ചുമ സംബന്ധമായിട്ടുള്ള ഗുണങ്ങൾ മാത്രം ഞാനിവിടെ ഒന്ന് പറയാം. ഇതിൽ നമുക്ക് പനി, ജലദോഷം, തുമ്മൽ, ചുമ, ഇതിനൊക്കെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഇതിനെല്ലാം നമുക്ക് സഹായകരമായിട്ടുള്ളതാണ്. അതുപോലെ ഇതിലിപ്പം ഞാൻ ഒരു ടൈപ്പ് തുളസി എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുള്ളൂ. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ കയ്യിൽ ഈ ഒരു ടൈപ്പ് ഉള്ളതുകൊണ്ട് ഈ ഒന്നേ എടുത്തിട്ടുള്ളൂ. ഇതിന് പകരം നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഒരു 4 വെറൈറ്റി തുളസി ഞാൻ പറയാം. സാധാരണ നമ്മുടെ രാമതുളസി, കൃഷ്ണതുളസി, കർപ്പൂര തുളസി, കാട്ടുതുളസി, ഇവ എല്ലാം തന്നെ ഓരോ പിടി വീതം എടുക്കുന്നതാണ് നല്ലത്. അതിൽ ഇനിയിപ്പം എല്ലാ തുളസി കിട്ടിയിട്ടില്ലെങ്കിലും നമ്മുടെ രാമതുളസിയും കൃഷ്ണതുളസിയും കർപ്പൂര തുളസി കിട്ടുമോ എന്ന് നോക്കിയിട്ട് അതും കൂടെ ചേർക്കുന്നത് നല്ലതായിരിക്കും. ഇനി അതൊന്നും ഇല്ലെങ്കിലും ഏതെങ്കിലും ഒരു തുളസി ഇടാം. കാരണം കർപ്പൂര തുളസിക്കൊക്കെ തന്നെ കഫത്തെ ഇല്ലാതാക്കാൻ വളരെ നല്ലൊരു കഴിവുള്ളതാണ്. അപ്പോൾ ഇത്തരം തുളസികൾ ഓരോ പിടി വീതം എടുത്തിട്ട് നമുക്ക് ഈ ഒരു പാനീയത്തിൽ നമുക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ തുളസിയെ കുറിച്ചിട്ടെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് കുഞ്ഞുങ്ങൾക്കായാലും ഒക്കെ തന്നെ നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ നീര്, അതല്ലെങ്കിൽ തലയിൽ താരൻ പോവാൻ, അല്ലെങ്കിൽ മുഖത്തുള്ള ചർമ്മ പ്രശ്നങ്ങൾക്ക് ഒക്കെ തുളസി അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ഔഷധ സസ്യമാണ് പനിക്കൂർക്ക എന്ന് പറയുന്നത്. പെക്ട്രാന്തസ് ബർബാറ്റസ് എന്നാണ് ഇതിൻ്റെ ഒരു സയൻറ്റിഫിക് നെയിം. ഇതിനെ പനിക്കൂർക്ക, ചിലയിടങ്ങളിൽ കഞ്ഞിക്കൂർക്ക, അങ്ങനെയുള്ള ഒരു നാടൻ ഭാഷയിലൊക്കെ തന്നെ പറയാറുണ്ട്. ഇതും തന്നെ നമ്മുടെ ചുമ ഇല്ലാതാക്കാൻ, അല്ലെങ്കിൽ ആ ഒരു കഞ്ചഷൻ കുറയ്ക്കാൻ, ഒരു തിങ്ങൽ കുറയ്ക്കാൻ, ശ്വാസകോശത്തെ അല്ല ആ ഒരു ശ്വസനത്തെയൊക്കെ തന്നെ കറക്റ്റാക്കാൻ, അല്ലെങ്കിൽ പനി വന്നിട്ടുള്ള അവസ്ഥയിൽ ബോഡി ടെമ്പറേച്ചർ കൂടുമ്പോഴൊക്കെ വളരെ ബെസ്റ്റാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. ഒന്ന് വാട്ടിപ്പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്തിട്ട് ഒരു സ്പൂൺ, അല്ലെങ്കിൽ അതിലേക്ക് ബ്രസ്റ്റ് മിൽക്കോ അല്ലെങ്കിൽ അല്പം തേനോ ഒക്കെ ചേർത്തിട്ട് കൊടുക്കാറുണ്ട്. മുതിർന്നവർക്കാണെങ്കിൽ 2-3 സ്പൂണ് മധുരമൊന്നും ചേർക്കാതെ അങ്ങനെ തന്നെ കഴിക്കുന്നത് നല്ലതാണ്. അപ്പം നമ്മൾ ഈ ഒരു പനിക്കൂർക്കയുടെ നീര് നമുക്ക് ആവശ്യമുണ്ട്. ഇതിന് വേണ്ടിയിട്ട് ഉണ്ടോ, ഞാൻ ഇത്രയും സാധനങ്ങളാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണിക്കാൻ വളരെ കുറഞ്ഞൊരു എമൗണ്ടേ കാണിച്ചിട്ടുള്ളൂ. അത് ഉണ്ടാക്കുന്നവരുടെ ഒരു സൗകര്യാർത്ഥം എത്രത്തോളം വേണമെന്ന് തീരുമാനിക്കാം. ഇനി നെക്സ്റ്റ് നമ്മളിതിലൊരു പ്രക്ഷേപക ദ്രവ്യം എന്നുള്ള രീതിയിൽ ചേർക്കുന്നത് അല്പം ജീരകം, അതുപോലെ തന്നെ ചുക്ക്, നെക്സ്റ്റ് മധുരം എന്നുള്ളൊരു പർപ്പസ് മാത്രമല്ല, കൽക്കണ്ടം ചേർക്കുന്നുണ്ട്. കൽക്കണ്ടവും തന്നെ നമ്മുടെ ചുമയ്ക്കൊക്കെ വളരെ ആശ്വാസം തരാൻ സഹായിക്കുന്നതാണ്. അപ്പം കൽക്കണ്ടത്തിന് പകരം വേണമെങ്കിൽ പനം കൽക്കണ്ടം വേണമെങ്കിൽ ചേർക്കാം. എൻ്റെ കയ്യിലിപ്പോൾ ഇതേ ഉള്ളൂ. അതുപോലെ തന്നെ ഏലക്ക ഒരു 8 ഏലക്കയൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ഉണ്ടാക്കുന്ന അളവനുസരിച്ച് എടുക്കാവുന്നതാണ്. അതുപോലെ അല്പം കുരുമുളക് ഇതിനെയൊന്നും കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, കാരണം ഓരോന്നും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ നമുക്ക് നെക്സ്റ്റ് ഇതുപോലെ ചതയ്ക്കുന്നതിന് മുൻപ് ചെയ്യേണ്ടത് ഈ ഇലകളെല്ലാം തന്നെ ഒന്ന് ആവി കയറ്റി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ആ ഒരു ജ്യൂസ് ഇതുപോലെ ചതച്ചാൽ പെട്ടെന്ന് കിട്ടും. ഇനിയിപ്പോൾ ഇടികല്ലിൽ ഇങ്ങനെ ഇടണം നിർബന്ധമൊന്നുമില്ല. അതിന് പകരം വേണമെങ്കിൽ മിക്സിയിൽ നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു ജാറിലിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാവുന്നതായാലും മതി. ഞാനിതിൽ ആവി കയറ്റുന്നത് കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ അങ്ങനെ ആവി കയറ്റിയതിന് ശേഷം ഇതുപോലെ ഓരോ ഇലകളും തന്നെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ച് അതിൻ്റെ നീര് എടുക്കുകയാണ് വേണ്ടത്. ഇതിൽ ഒന്നും വെള്ളം ചേർത്തിട്ടില്ല, അല്ലാതെ തന്നെ നമുക്ക് കിട്ടുന്ന നീര് മതി ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള പ്രക്ഷേപക ദ്രവ്യങ്ങളെല്ലാം തന്നെ ഇതിലേക്ക് ചേർത്തിട്ട് അതും തന്നെ ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ പറഞ്ഞിട്ടുള്ള കുരുമുളക് എന്നൊക്കെ പറയുന്നത് നമ്മുടെ ബുദ്ധിമുട്ടുകൾക്ക്, ഈ ഒരു ശ്വാസകോശം സംബന്ധിച്ച് വരുന്ന ബുദ്ധിമുട്ടുകൾക്കൊക്കെ വളരെ നല്ലതാണ്. പലപ്പോഴും ഇത്തരം സൂത്രങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പോലും ചെയ്യാനുള്ളൊരു മടി കാരണം പെട്ടെന്ന് പോയൊരു കഫ് സിറപ്പ് വാങ്ങുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ടാബ്ലറ്റ് കഴിക്കുക എന്നുള്ളൊരു പ്രവണതയാണല്ലേ നമുക്ക് എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ കഴിയുമെങ്കിൽ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ പറ്റുമെങ്കിൽ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നമ്മുടെ ഹെൽത്തിനെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ള സമയം കണ്ടെത്തണം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോകുന്നത് നല്ല ഒരു വെസലിലേക്ക് നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുള്ള ആ ഒരു ജ്യൂസ് ഇതിലേക്ക് ഇട്ടതിന് ശേഷം വേണമെങ്കിൽ ഒന്ന് തിളച്ചതിന് ശേഷം ഈ ഒരു ചതച്ചെടുത്തിട്ടുള്ള സുഗന്ധദ്രവ്യങ്ങൾ ചേർത്താൽ മതി. അല്ലെങ്കിൽ അത് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. തിളപ്പിച്ച് കുറച്ചൊന്ന് വറ്റിക്കുന്നത് നല്ലതായിരിക്കും, അതിലെ സത്ത് മുഴുവൻ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് നമുക്ക് നല്ലൊരു ഫ്രഷായിട്ടുള്ളൊരു ജാറിലേക്ക് മാറ്റണം. അതിനുവേണ്ടി നല്ല ഒരു അരിപ്പയിലൂടെ ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തതിന് ശേഷം, അരിച്ചെടുക്കുന്നത് അതിൻ്റെ ആ ഒരു ചൂടൊക്കെ പോയതിന് ശേഷം അരിക്കുന്നതായിരിക്കും നല്ലത്.
നല്ലത്. കാരണം അതിലുള്ള ആ ഒരു പ്രക്ഷേപദ്രവ്യങ്ങളുടെയൊക്കെ തന്നെ ഗുണങ്ങൾ ആ നീരിലേക്ക് ഇറങ്ങിയതിന് ശേഷം അത് അരിച്ചെടുത്ത് ഇതുപോലെ ഒരു ഗ്ലാസ് ജാറിലാക്കി സൂക്ഷിക്കാം. ഇത് രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കുമൊക്കെ തന്നെ നമുക്ക് 3 നേരമൊക്കെ ആയിട്ട് ഓരോ സ്പൂൺ വീതം കഴിക്കാവുന്നതാണ്. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ വളരെ ഒരു പകുതി വരെ കൊടുത്താൽ മതി. ഇത് ഞാൻ തനിയെ ഷൂട്ട് ചെയ്തുകൊണ്ട് ചെറിയൊരു ഫോക്കസ് പ്രോബ്ലം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കഴിക്കുന്ന സമയത്ത് ഒരു 2 തുള്ളി തേനും കൂടെ ചേർത്തിട്ടാണ് കഴിച്ചിട്ടുള്ളത്. ഈ ഒരു പാനീയം തയ്യാറാക്കാൻ ഒരു പ്രശ്നവും തന്നെയില്ല. വളരെ ഈസി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമുക്ക് ചുറ്റും കാണുന്ന കുറച്ച് ഔഷധ സസ്യങ്ങൾ ഉപയോഗിച്ചും ഈ ഒരു സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിച്ചിട്ടും ഒക്കെ തന്നെ ദഹനത്തെ ശരിയായ രീതിയിൽ നടത്തുന്നതും അതായത് അഗ്നിദീപ്തി ഉണ്ടാക്കുന്നതുമായിട്ടുള്ള ഈ ഒരു ഹെൽത്ത് ഡ്രിങ്ക് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. ഞാൻ ഈ പറഞ്ഞതുപോലെ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ നിങ്ങളിതിൽ ചേർത്തിരിക്കുന്ന കുരുമുളകിൻ്റെ അളവ് വളരെ കുറഞ്ഞ രീതിയിൽ ചേർത്തിട്ട്, കാരണം ബാക്കിയുള്ള കാര്യങ്ങൾക്കായാലും ആ തുളസിയുടെയൊക്കെ തന്നെ ഒരു ടേസ്റ്റ് പലപ്പോഴും നമുക്ക് ആവശ്യത്തിനുള്ള ഒരു എരിവ് തരാറുണ്ട്. അപ്പം അതിന് നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ഇതിന് പുറമെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇനി ഷുഗർ പേഷ്യൻസ് അല്ലെങ്കിൽ നമ്മൾ ഡയബറ്റിക് ആയിട്ടുള്ള എന്നുണ്ടെങ്കിൽ അവർക്ക് ചെയ്യുമ്പോൾ വേണമെങ്കിൽ ഈ ഒരു ഞാൻ ഈ വെള്ളക്കൽക്കണ്ടം ഉപയോഗിച്ചതിന് പകരം പനം കൽക്കണ്ടം വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. അതിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ആണ് ഞാൻ ഈ ഒരു കൽക്കണ്ടം ഉപയോഗിച്ചിട്ടുള്ളത്. കാരണം പനം കൽക്കണ്ടവും തന്നെ ഡയബറ്റിക് പേഷ്യൻറ്റിന് അത്ര നല്ലതല്ലെങ്കിലും ഈ അത്രയും മെഡിസിൻസ് നമ്മളിതിന് കൂടെ ചേർക്കുന്നത് കൊണ്ട് ഡയബറ്റിക് പേഷ്യൻസിന് വലിയ ബുദ്ധിമുട്ടൊന്നും വരുത്താറില്ല. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ കിട്ടുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ കാട്ടുതുളസിയും മറ്റുള്ള കർപ്പൂര തുളസിയൊക്കെ തന്നെ എക്സ്ട്രാ ചേർക്കാവുന്നതാണ്. ഇനി അതൊന്നും ഇല്ലെങ്കിലും പ്രശ്നമില്ല. പക്ഷേ കർപ്പൂര തുളസി കിട്ടുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അത് നമുക്ക് ഇത്തരം ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക്, ആസ്മ പോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. ഇടയ്ക്ക് വരുന്ന അലർജിക് തുമ്മൽ പോലുള്ള പ്രശ്നങ്ങൾക്കും ഒക്കെ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞതുപോലെ വളരെ എളുപ്പത്തിൽ തന്നെ ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കിയിട്ട് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഇനി ഇത്തരം കോൾഡിൻ്റെ ബുദ്ധിമുട്ടുകളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് നല്ലൊരു ദഹനമൊക്കെ ശരിയായിട്ട് നടക്കാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കി ഉപയോഗിക്കാൻ സാധിക്കും. ഇന്ന് പരിചയപ്പെട്ടിട്ടുള്ള ഒരു ഡ്രിങ്ക് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. ഇനി നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ മാക്സിമം ഇത് ഷെയർ ചെയ്യണം, മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് നല്ലൊരു സബ്ജക്റ്റുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.